കാവ്യകേരളത്തിന്റെ മുത്തുമണികളാണ് ONV കവിതകൾ. ഒരു ഭാഷയെ ഇത്രയേറെ ലളിതവും സുന്ദരവുമാക്കിയ കവിഹൃദയം പട്ടുപോലുള്ള വരികൾ കൊണ്ട് മലയാളത്തെ പുതപ്പിച്ചു. ഈ ഭൂമിയിലെ ബന്ധങ്ങളെ അക്ഷരങ്ങളിലൂടെ കൂട്ടിയിണക്കിയ ONV പകരം വയ്ക്കാനാവാത്ത പ്രതിഭയായി. എത്ര സുന്ദരം എൻ്റെ മലയാളം. ശ്വാസമയക്കുന്നതിലും വേഗത്തിൽ നമ്മൾ ഉരുവിടുന്ന ഭാഷയെ മഹനീയമാക്കിയ കവിഹൃദയം. ഗ്രാമീണതയുടെ നിഷ്കളങ്കതയായിരുന്നു ആ വരി നീളെ. തോന്നിയാക്ഷരങ്ങൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ നഗരവീഥികളിലെ ചോരപ്പാടുകൾ അതിവേഗം മറയും. എന്നാൽ അത് കാണുന്ന ഗ്രാമീണന്റെ മനസ്സ് എന്നും വിതുമ്പും. എൻ്റെ പൊന്നോമന കേണിടുമ്പോൾ എൻ്റെ അടുത്തേക്കു കൊണ്ടുപോരൂ, ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. 9 കൽപ്പണിക്കാർ അവർ. 9 പേരും ചേർന്ന് ഉയർത്തിയ മതിലിന്റെ ഉറപ്പ് സ്വന്തം അമ്മയുടെ രക്തമായിരുന്നു. രാഖിച്ചരടിൽ ബന്ധിച്ച് തെല്ലിണ മിണ്ടാതെ നിന്ന പെങ്ങളും പുഴക്കരയിലൂടെ കൈപിടിച്ച കുട്ടിയടത്തിയും നമ്മുടെ കൂടപ്പിറപ്പായി. വേർപിരിയാൻ മാത്രം ഒന്നിച്ചുകൂടിയ നമ്മൾ വേദനകൾ പങ്കുവെക്കുന്നതും കവിമനസ് എന്നോ കണ്ടു. വൈകാരികമായ നിമിഷങ്ങൾക്കപ്പുറം മാനുഷികമായ മൂല്യങ്ങളോടും ONV സംവദിച്ചു. അമേരിക്കയിലെ കറുത്ത വർഗക്കാരനായ ഗായകൻ പോൾ ലോബ്സന് സമർപ്പിച്ച കറുത്ത പക്ഷിയുടെ പാട്ട് ഒരു ഇടത് ചിന്തയുടെ നേർരേഖ കൂടിയായിരുന്നു. 80കളിൽ ആ കവിമനസ് വ്യാകുലമായി. അത് ഈ പ്രകൃതിയെ ഓർത്തായിരുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, ഇതു നിന്റെ മൃതിശാന്തി ഗീതം, ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷ. സമസ്ത ജീവജാലങ്ങളോടും പ്രകൃതിയോടും ഒപ്പം ചേർന്ന ആ കാവ്യലോകം എന്നോ ഈ ഭൂമിയുടെ മരണം കണ്ടു. കഞ്ഞിയിൽ അലിഞ്ഞ ഉപ്പുപോലെ ഈ ജന്മം ഇല്ലാതാകുമ്പോൾ ആരോട് യാത്ര പറയേണ്ടി ഞാൻ? അക്ഷരങ്ങളുടെ ജ്ഞാനപീഠം കയറിയ ആ മഹാനുഭാവന് മുന്നിൽ മലയാളം ശിരസ് നമിക്കുകയാണ്. പാടി നിർത്തുന്നിതാ നാവികൻ, ആ ശിലാകൂടവും പിന്നിൽ മറയുന്നു, വായുന്നു റൈൻ നദി. കെ ശശീന്ദ്രൻ, റിപ്പോർട്ടർ.